നമസ്കാരം. അല്പം മുമ്പ് ഒരു വീഡിയോ കാണാനിടയായി. ഏതാണ്ട് 3 മിനിറ്റിന് താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ്. ദി നാഷണൽ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ, ഒരു അന്തർദേശീയ ചാനലിൻ്റെ ഒരു വീഡിയോയാണ് അത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വീഡിയോയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ എല്ലാവരും ആ വീഡിയോ കാണണം. അഫ്ഗാനിസ്ഥാനിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടി. കാരണം ഇവിടെ ഇതിപ്പോഴും ഒരു വലിയ വിസ്മയമായി കൊണ്ടാടുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമായെന്നും അധിനിവേശം ഒക്കെ ഒഴിഞ്ഞെന്നും അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഒരു സ്വർഗരാജ്യമായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നൊക്കെ ചാനൽ ചർച്ചകളിൽ വന്ന് നാണമില്ലാതെ പറയുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇരുന്ന് ഈ വീഡിയോ ഒന്ന് കാണണം. ഇത് അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളെ സംബന്ധിച്ച അവരുടെ അവസ്ഥ കാണിക്കുന്ന, തുറന്നു കാണിക്കുന്ന വീഡിയോയാണ്. ആ വീഡിയോ കോപ്പിറൈറ്റും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ നമുക്കിവിടെ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഈ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഞങ്ങൾക്കിടാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. അഫ്ഗാനിസ്ഥാനിൽ കൊച്ചു കുട്ടികളാണ് ഇപ്പോൾ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള, പുകയിലെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള കള്ളക്കടത്ത് നടത്തി ഉപജീവനം കഴിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉപജീവനമൊന്ന് പോലും പറയാൻ പറ്റില്ല. ഇവർ പാകിസ്ഥാനിലേക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നിരവധി സാധനങ്ങൾ ഇവർ കടത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ കുഞ്ഞുങ്ങളെക്കാൾ ഭാരമുള്ള വലിയ ചാക്കുകെട്ട്, വലിയ ബാഗൊക്കെ പുറത്തു വെച്ചിട്ട് ആണ് ഇവർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കുന്നത്, അതിർത്തി കടന്ന് എത്തുന്നത്. ഇനി ഈ അതിർത്തി കടക്കാൻ ഇവർ ഉപയോഗിക്കുന്ന മാർഗമാണ് ഒരുമാതിരി മനസാക്ഷിയുള്ളവരെയെല്ലാം ഞെട്ടിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളാണ്, ചെറിയ കുട്ടികളാണ്, 6, 7 വയസ്സൊക്കെയുള്ള കുട്ടികളാണ്. ഇവരെ വലിയ ട്രക്കുകളുടെ അടിയിൽ ഒളിച്ചിരുന്നാണ് പാകിസ്ഥാൻ അതിർത്തി കടക്കുന്നത്. എങ്ങനെയെങ്കിലും പാകിസ്ഥാൻ അതിർത്തി കടന്നെത്തി അവർ പെട്ടെന്ന് തന്നെ ട്രക്കിനടിയിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന, സാവധാനമായിരിക്കുമല്ലോ ഈ വലിയ ട്രക്കുകൾ ഓടുക, ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രക്കുകളുടെ അടിയിൽ നിന്ന് ഓടിയിറങ്ങി അവിടെയും ഇവിടെയുമുള്ള കലുങ്കിൻ്റെയും ഭിത്തികളുടെയും ഒക്കെ മറവിൽ ഒളിക്കുകയാണ്. അതിനുശേഷം ട്രക്കെല്ലാം പോയി, ആരുമില്ല എന്ന് കണ്ട ശേഷമാണ് ഇവർ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഈ ചരക്കുമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഏജൻറ്റുമാരെയൊക്കെ തപ്പി പോകുന്നത്. ഇവർ പ്രധാനമായും പുകയില ഉൽപ്പന്നങ്ങളാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൊണ്ടുവരുന്നത്. സിഗരറ്റ് ഒക്കെ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെയാണ് കൊണ്ടുവരുന്നതെങ്കിലും മറ്റ് സാധനങ്ങളും ഒക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ പോലെ പൂർണ്ണമായും ഒരു യുദ്ധഭൂമിയായി മാറിയിരിക്കുന്ന, സാധാരണ ജീവിതം ഒരു തരത്തിലും സാധ്യമല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് എന്തിനാണ് പാകിസ്ഥാനിലേക്ക് ഈ സാധനങ്ങൾ കയറ്റി അയക്കുന്നത്, അല്ലെങ്കിൽ കള്ളക്കടത്ത് നടത്തുന്നത്? തിരിച്ചാണ് അത് വേണ്ടത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുന്നത് വെറും പുകയില ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, മറിച്ച് കഞ്ചാവും ചരസും ഉൾപ്പെടെയുള്ള, ഹീറോയിൻ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നാണ് എന്ന്. എന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഈ കുട്ടികൾക്ക് പാകിസ്ഥാനിലേക്ക് വരാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, അവിടെ താലിബാൻ തടയില്ല എന്ന് ഈ കുട്ടികൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താലിബാൻ, നമ്മൾ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുപോലെ, താലിബാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഈ മയക്കുമരുന്ന് കച്ചവടം തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു വസ്തുതയാണ് ഈ കുഞ്ഞുങ്ങൾ അവരുടെ വീഡിയോയിൽ പറയുന്നത്. ഇതൊക്കെയാണ് വിസ്മയമായ താലിബാൻ എന്ന് കേരളത്തിൽ ഉണ്ടു ഉറങ്ങിയും ജീവിക്കുന്ന നമ്മുടെ പ്രമുഖ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഒന്ന് ഓർക്കേണ്ടതാണ്. എന്തായാലും ഈ കുഞ്ഞുങ്ങളുടെ സ്ഥിതി വളരെ കഷ്ടമാണ്. ഇവിടെ മാത്രമല്ല, ലോകത്തെവിടെ യുദ്ധമുണ്ടായാലും അതിൻ്റെ ആദ്യത്തെ വിക്റ്റിം എന്ന് പറയുന്നത് ആ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളാണ്. സിറിയയിൽ നമ്മൾ കണ്ടതാണ്, എല്ലാം നഷ്ടപ്പെട്ട ഒരു ബാഗും തൂക്കി മരുഭൂമിയിലൂടെ കിലോമീറ്ററുകൾ നടന്ന് നീങ്ങുന്ന ഒരു ബാലൻ്റെ ചിത്രം. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു ചിത്രമായിരുന്നു അത്. അതിലും കഷ്ടമാണ് ഇന്ന് അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ പുറത്തു വന്ന ഈ വീഡിയോ. ഏതാണ്ട് ദിവസം കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഈ യുദ്ധങ്ങൾ നടക്കുന്ന വർഷങ്ങളിൽ എല്ലാം തന്നെ 5 കുട്ടികളാണത്രേ അഫ്ഗാനിസ്ഥാനിൽ ഒരു ദിവസം മരിച്ചു വീഴുന്നത് യുദ്ധത്തിൽ. അതോടൊപ്പം മരിച്ചില്ലെങ്കിൽ പോലും ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം മാരകമായ പരിക്കേൽക്കാറുണ്ട്.
അപ്പോൾ ഈ കള്ളക്കടത്ത് നടത്തുന്ന കുട്ടികൾ തന്നെ അവരുടെ ദേഹത്ത് മുഴുവൻ മുറിവുകളും ചതവുകളും ഒടിവുകളും ഉണ്ട്. ആ കുഞ്ഞുങ്ങളാണ് വലിയ ഭാരമേറിയ ബാഗുകളും തൂക്കി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിൽ പിടിക്കപ്പെട്ടാൽ അവർ ഈ കുഞ്ഞുങ്ങളെ ലാത്തികൊണ്ടും അതേപോലെ ചൂടുവെള്ളം ഹോസ് പൈപ്പിലൂടെ ഇവരുടെ ദേഹത്തേക്ക് ചീറ്റിയും ഒക്കെയാണ് ഇവരെ തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് ഓടിക്കുന്നത്. പക്ഷേ അവർ മറ്റൊരു വഴി വീണ്ടും തിരിച്ച് അടുത്ത ദിവസം കള്ളക്കടത്തിനായി എത്തും. ഒരു ദിവസം ഒരു ബാഗ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് 1000 രൂപ പാകിസ്ഥാൻ രൂപ കിട്ടും എന്നാണ് ഈ കുട്ടികൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ തുച്ഛമായ വരുമാനത്തിന് വേണ്ടിയാണ് ഈ കുഞ്ഞുങ്ങൾ ഈ ട്രക്കുകളുടെ അടിയിൽ ഒളിച്ച് ഇത്രയും ദൂരം ഇത്രയും കഠിനമായ യാത്ര നടത്തുന്നത് എന്നാലോചിക്കുമ്പോൾ അവിടുത്തെ സ്ഥിതി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് കുറ്റം പറയേണ്ടത് താലിബാനെ മാത്രമല്ല, വാഴപ്പിണ്ടി പോലെയുള്ള നട്ടെല്ലുള്ള ആഗോള തലത്തിലുള്ള ചില സംഘടനകളെ, നമ്മുടെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകളെയാണ്. അവിടെയും ഇടയിൽ ഇരുന്ന് വിലപിക്കാനും അല്ലെങ്കിൽ ദുഃഖ പ്രസ്താവന ഇറക്കാനും ഒക്കെ അല്ലാതെ കാര്യമായി ഇക്കാര്യത്തിൽ ഒന്ന് ഇടപെടാൻ ഇവർക്കാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടമാകട്ടെ, ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ചതിയാണ് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളോട് കാണിച്ചത് എന്ന് പറയേണ്ടി വരും ഈ ചിത്രങ്ങൾ കാണുമ്പോൾ. കാരണം കാബാലികരായ മധ്യകാല മനസ്ഥിതിയുള്ള മതവെറിയന്മാരായ കാബാലികർക്ക് ആ ഒരു ജനതയെ മുഴുവൻ ഇട്ടുകൊടുത്തിട്ടാണ് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിമാനം കയറിയത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾ ഈ ഒരു വിധിക്ക് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും മരിച്ചു വീഴുന്നത് നിരവധി കുഞ്ഞുങ്ങളാണ് എന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം UN സെക്രട്ടറി ജനറൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഒരു വലിയ മനുഷ്യ ദുരന്തത്തിലേക്ക് നടന്ന് നീങ്ങുന്നു എന്നുള്ളതിൻ്റെ നേർചിത്രമാണ് ഈ കുഞ്ഞുങ്ങളുടെ ഈ അവസ്ഥ. മയക്കുമരുന്ന് ജിഹാദിനെക്കുറിച്ചൊക്കെ കേരളത്തിൽ ചർച്ച പൊടി പൊടിക്കുമ്പോൾ, മയക്കുമരുന്നും തീവ്രവാദവും ഒരുമിച്ച് ചേരുമ്പോൾ ഒരു രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ണു തുറന്നു കാണാൻ മതവെറിയും മതഭ്രാന്തും മാറ്റിവെച്ച് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ അഫ്ഗാൻ താലിബാൻ പോരാളികൾ എന്നൊക്കെ താലിബാനെ വിളിക്കുക, താലിബാൻ വിസ്മയമാണെന്ന് പറയുക, താലിബാൻ കീഴടക്കിയ അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമാണ് എന്ന് പറയുക, ഇതൊക്കെ ഒരു ഉളുപ്പും ഇല്ലാതെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് വിളമ്പുക, ഇങ്ങനെയുള്ളവരൊക്കെ തുറന്ന് കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ചകളാണ് അഫ്ഗാനിസ്ഥാനിലെ ഈ ദുരിത കാഴ്ചകൾ, ഈ കുഞ്ഞുങ്ങളുടെ കാഴ്ചകൾ. നമസ്കാരം.